നിർമ്മലന്മാർക്കു പോലും നിദ്രയിൽ കാണായത് തന്മനക്കാമ്പിൽ തോന്നായുന്നിതങ്ങുണർന്നോർത്താൽ പിന്നെ അങ്ങതുപോലെ നിദ്രയും മരണവും മനവാ തമ്മിൽ തുലോമൊക്കുമിൽ ഒരു ഭേദം. കർമ്മവാസനയ്ക്കൊത്തവണ്ണമേ മരിക്കുമ്പോൾ തൻ മനോഗതികൾ എന്തൊന്നതായി വരും. പിന്നെ ജന്മനി മായാവശാൽ ആത്മജ്ഞാനാദം തെളിഞ്ഞുന്മിഷിച്ചവർക്കും നീ കീടാവതല്ല നൂനം. ദേഹമായത് പഞ്ചഭൂതൈകം അതിങ്കലി ദേഹികൾ കഹമ്മതി ചേതസ്സി ഭവിച്ചെഴുങ്കാലമുണ്ടല്ലോ ജന്മസങ്കടം. പരമാത്മാ മൂലഭാവന കൊണ്ട് മുക്തിയും താനേ വരും. കേവലം മനസ്സതിൻ കാരണമെന്നും ഒന്ന്, ജീവനും പരനും ഒന്ന്, ഇല്ല സംശയമേതും. കാരണം സ്വയം ജ്യോതിരാനന്ദാത്മാവിനൊരു നേരവും ശരീരസമ്പർക്കമില്ലറിയണം. തേജോരൂപിണി ജഗദ്വ്യാപിനി വരബ്രഹ്മബീജി നിജേ പ്രതിബിംബിത ഗുണങ്ങളാൽ ഭേദവർണ്ണങ്ങൾ സകലേഷു കാണുന്നു സദാ. മോദേന തെളിഞ്ഞാത്മജ്ഞാന സംഗ്രഹം വരം നീ അതു വിചാരിച്ചു കാൺകടോ. പുനരനുജ്ഞേയമാത്മനാ തെളിഞ്ഞല്ലാതെ മറ്റീ വണ്ണം പേയായ ദുരുന്മേഷം അല്പജ്ഞന്മാരെ പോലെ മായാസംഭ്രമം നിനക്കല്ലിത് തോന്നിയിടേണ്ടു. സോദരിയായ ദിവ്യകന്യക തന്നെ കൊല്ലായി കാതരാലയയ്ക്ക നീ ദീനവത്സലനല്ലോ. കാരുണ്യമകക്കാമ്പിലില്ലയോ പേടിച്ചിവൾ ആരകമുഴന്നു കേഴുന്നത് കണ്ടാലയ്യോ. പാപമെത്രയും സ്നേഹമുള്ളിവളിൽ ഈ കോപം ഇന്നീ വണ്ണമുണ്ടായതെന്തോരു ചിത്രം. കേശഭാരവും വിട്ടുമണ്ഡലാഗ്രവും വച്ചു പേശലമതേ കല്യാണോത്സവഘോഷത്തോടും കൂടവേ സവിദ്രുതമാലയമകം പൊക്ക് കുടലർകുലകാല കല്യാണം കഴിച്ചേതും വാടാതെ നിരൂപിച്ചു കൽപ്പിക്കാം. നമുക്കിനി കേടുകൂടാതെ വാഴ്വാനുള്ള നല്ലവയെല്ലാം. ശ്രീ വസുദേവരിദ്ധമോരോരോ തരം മുതിർന്നാവോളം പറഞ്ഞതു കേട്ടില്ലെന്നൊഴിഞ്ഞൊരു ഭാവവൈവർണ്യം. കാംസൻ ചങ്കലമ്മാറു കാണാഞ്ഞ് ആവതന്തെനിക്കവൾ തന്നെ ഒന്നിനും. മഹാപാപിയാമിവൻ കയ്യിൽ നിന്നഹോ വധിയാതെ വേർപെടുത്തുടനങ്ങു കൊണ്ടുപോവതിനെന്ന് ചേതസി വിചാരിച്ചു കൽപ്പിച്ചാൻ. ഇവൾ വെറും പോതങ്ങൾ ദമ്മത്തൽ കാലേ ഞാൻ മടിയാതെ പാരാതെ കൂടെ കൂടെ കൊണ്ടുവന്നിഞ്ഞു നൽകുമാറൊരു സത്യം ചെയ്താൽ പോരുമെന്നിരിക്കിലോ. കാമിനി തന്നെ കൊള്ളാമല്ലായിൽ അപരാധം മാമകമൊഴിഞ്ഞിടുമെന്നെല്ലാം ഉറച്ചവൻ മെല്ലവേ വാളും കയ്യും തന്നുടെ മാർവിൽ ചേർത്ത് തുല്യനായവനോടു പിന്നെയും സമ്മാനിച്ചു ചൊല്ലിനാനിടോ. ഭോജവംശത്തിന് അലങ്കാര കല്യാണമണിയായ രത്നദീപമേ കംസ, നല്ലതു നിനക്കിന്നും ചൊല്ലുവനിത് കേൾ നീ. വല്ലാതെ കർമ്മം ചെയ്യുവാനൊരായിക മഹാമതേ. കന്യകൈവൾ കൊല്ലും നിന്നെ നല്ലല്ലോ താനിന്ന ശരീരിവാക്യം. ഇവൾ പെറ്റുണ്ടാകുന്ന നന്ദനെട്ടാമവൻ തങ്കലെ പ്രബന്ധത്തിന് ഇന്നിവൾ തന്നെ കൊൽവാനില്ല. കാരണം മേലിൽ നിന്നുടെ സഹോദരി വെറ്റിയിടും പുത്രന്മാരെ പിന്നെ എന്നിരിയാതെ ഞാനുടൻ കൂടെ കൂടെ തന്നീടുന്നുണ്ട് ഭവാൻ തന്നുടെ കയ്യിൽ തന്നെ. മനവാ മമതാതൻ തന്നാണമടിയാതെ പിന്നീട് ഉള്ളിൽ ചേരുവണ്ണമായിക്കൊള്ളുകേ വേണ്ടോ. നിർണയമെന്നാണ് ഞാൻ ചെയ്വനീ വണ്ണം തന്നെ. സദേഹമൊഴിഞ്ഞേവം ശ്രീ വസുദേവോക്തികൾ മന്ദമെന്നീ കേട്ടതുള്ളിലേ വിചാരിച്ചു നിന്നൊരു ഭോജാധിപനിപ്പൊഴിവൻ ചൊന്നതെന്നുടെ കാര്യഗുണമെന്ന കഥാരിൽ തേറി നിന്നിലും കോപം തളർന്നൊന്നു പുഞ്ചിരിക്കൊണ്ടാൻ.
ഉന്നതനായ വിഷഹാരിതൻ പ്രയോഗത്താൽ പന്നകവരൻ ക്രോധം ശമിച്ചു ശാന്താത്മനാ നിന്നതുപോലെ തുലവും ശാന്തനായി നിന്നിടിനാൻ. നിർണയം വസുദേവർ ചോർന്നതിനിളകമിൽ ഇന്നിതിന്മീരെ വരുത്താവതല്ലെനിക്കേതും എന്നുറച്ചകം തെളിഞ്ഞൻ പോട് സഹോദരി തന്നുടെ കുടിലകേശാഗ്രവുമയച്ചുടൻ രജനാം വസുദേവർ തന്നെയും പുണർന്നുകൊണ്ടന്യൂനാനന്ദം പൂണ്ട് നിങ്ങൾ പോതെന്നു ചൊന്നാൻ. ഖിന്നതയൊഴിഞ്ഞതു കേട്ടു സമ്മാനിച്ചതിച്ഛന്ന നിന്ദയാ ശൂനസേനജൻ പ്രശംസിച്ച് നന്നു നന്നിതു ഭവാനെന്നെല്ലാം ഉപസ്തുതി ചൊന്നത് കേട്ട് തെളിഞ്ഞീടിന ഭോജൻ മുമ്പിൽ നിന്നു വേഗേന മൃഗേന്ദ്രാസ്യകയായി ഞാശു മനതിൽ വീഴും മൃഗശാപികൈവ തൂർണം തന്നുട മനോഹരി തന്നെയും എടുത്ത് തൽസ്യന്തനെ വെച്ച് പരിചാരകാദികളോടും ഒന്നിച്ചു മഹോത്സവഘോഷ സമ്മേളത്തോടും ചെന്നകമ്പുക്ക് നിഷേകാക്യ ഗർഭവും ചെയ്ത് നന്ദിച്ച് സുനന്ദിനി തന്നോടും അകം ചേർന്ന് കന്ദർപ്പവിലാസങ്ങളോട് വണിയിടും കാലം യൗവനം പരിപൂർണമായി ചമഞ്ഞിരിപ്പോരു ദേവകേ ദേവി വെച്ചു തുടങ്ങി കാലം തോറും ബാലന്മാർ തമ്മക്രമാൽ 7 പേരെയും ഒരു ബാലികാകുലമൗലിമാലികാരത്നത്തെയും പെറ്റിത് ക്രമാൽ അവളെന്തതിൽ മുമ്പിൽ തന്നെ കുറ്റമറ്റുണ്ടായി വന്നോരർഭകൻ തന്നെ കണ്ട് തെറ്റെന്ന് വസുദേവർ കംസനെ പേടിച്ചുള്ളിൽ പറ്റിനോരഴലോടും സത്യത്തെ മറക്കാതെ പുത്രനെ എടുത്തുകൊണ്ടങ്ങ് പോയി ചെന്നീടിനാൻ. ഉത്തമദ്വേഷി മുമ്പിൽ കാട്ടി നിന്നതു നേരം തുഷ്ടനായവനുടെ പട്ടാംഗ പ്രമാണം കണ്ടൊട്ടേറെ പ്രസാദിച്ചൊരു ഉഗ്രസേന ജനപ്പോൾ പെട്ടെന്ന് പൊട്ടിച്ചിരിച്ചിഷ്ടമായുര ചെയ്താൻ. ഒട്ടുമേ ഭയമെനിക്കില്ലിവൻ തന്നാലേതും അഷ്ടമബാലൻ മമ മൃത്യുവെന്നല്ലോ മുന്നം അവരെ നിന്ന ശരീരി തന്നുടെ വാക്യം കേട്ട് തൽപ്രബന്ധത്തിനാദ്യനാകിയോരിവനെ ഞാൻ ഇപ്പോഴെന്തിനു വധിച്ചിടുന്നു വൃഥാബലാൽ. മത്സഹോദരി വെച്ചുണ്ടാകുന്ന ബാലന്മാരിൽ അഷ്ടമൻ തന്നെ പുനരപ്പോഴേ മടിയാതെ വിദ്രുതം എനിക്കിങ്ങു തന്നാലും ഭവാനേറ്റം വത്സന വഴി പോലെ കൊണ്ടുപോയി വളർത്താലും നിശ്ചയം കൊല്ലുന്നില്ലെന്നിങ്ങനെ കംസൻ ചൊന്നതാച്ഛമാനസൻ കേട്ടു യാത്രയും അറിയിച്ചു. വിശ്വാസം തനിക്കുള്ളിൽ കൂട്ടുമില്ലെന്നാകിലും വിശ്വേശസ്മൃതി കലർന്നാലയമകം പൊക്ക് ദുഃഖിച്ചു കിടന്നൊരു പതി തന്നണയത്ത് തൽക്ഷണേ കിടത്തിനാനം പോടുമുലയുൺമാൻ. പിൽപ്പാട് കംസൻ ചൊല്ലിവിട്ടതും അറിയിച്ചാൻ സുപ്രമോദേന വിധിവാസരെ പുനരത നിർഗുണാത്മാനന്ദേന മുക്തനായി വിളങ്ങിയിടും ഗർഗനാൽ വിധീകൃതമാകിയ മുഹൂർത്തത്തിൽ കീർത്തിമാൻ എന്നുള്ളൊരു നാമവും വിളിച്ചിടതീർത്ത് ബാലനെ വളർത്തിയിടിനാൻ. അതുകാലം നാരദൻ ഒരു ദിനം കംസമന്ദിരം പൊക്ക കാരണമറിഞ്ഞവനോട് അരുൾ ചെയ്തിടിനാൻ. കേളടോ സഖേ തവ കീർത്തി കേട്ടുലകതിൽ കേളിപൂണ്ടവരെല്ലാം വിസ്മയിച്ചിരിക്കുന്നു. പകശാസന സഭ തന്നിൽ നിന്നവസ്ഥകൾ ആകവേ കേട്ടു നിന്നെ കാണാനായി വന്നേനല്ലോ. നീ ഒരു കാര്യം ധരിക്കേണമെന്ന് അവനിൽ നായകനാകും നീയും നിന്നുടെ ബന്ധുക്കളും ദാനവപക്ഷത്തിങ്കൽ ഉള്ളവർ അറികടോ. ന്യൂനമിൻ നിങ്ങൾക്ക് അപരാധ കാരണം ഭുവി ദേവകൾ ചിലരിഞ്ഞു വന്നുള്ളരായാർ. വസുദേവരും യദുക്കളും വൃഷ്ണികൾ ഗോപന്മാരും ദീനനാകിയ നന്ദഗോപരും ഇവരെല്ലാം മാനുഷരെന്നുള്ളതല്ലാതെ നീ അറിയുമോ? പൂർവ വൈരികളിവരും നിനക്ക് നീ പൂർവദേവേന്ദ്രൻ കാലനേമിയാമവനല്ലോ. ഭുവരരായാർ മറ്റുമുള്ള സുരകൾ വന്ന് സാർവഭൗമത്വം തേടും തൊൽസഹായികന്മാരാൽ പൂരിത ധൃതയായ മേദിനി തനിക്കുള്ള ഭാരാപകരണത്തിനായി കൊണ്ടു നാരായണൻ താനിഹ ധരണിയിലിങ്ങവതരിച്ചിടും. യാദവാന്നെ തിങ്കൾ ഏതുമേ വൈകിടാതെ
തൽക്കാലേ സുരാംശികൾ ശക്തരായി വരും. പുനരക്കാലം ദുർബലത്വം നിങ്ങൾക്കും താനേ വരും. തച്ചിത്താംബുജത്തിങ്കൽ ഇപ്രകാരങ്ങളെല്ലാം ചർച്ചിച്ചുകൊള്ളുന്നത് സ്നിഗ്ധഭാവത്തോടുള്ളിൽ കസ്മലൻ തന്നെ ബോധിപ്പിച്ചതേതാരുചി വിസ്മയം കലർന്നെഴുന്നള്ളിനാൻ മുനീന്ദ്രനും. വിശ്വസൃക്തോക്തികൾ ഇത്തരം തനിക്കുള്ളിൽ വിശ്വാസം വരുമാറു കേട്ടഴും വൈരത്താലെ ചിത്തവിഭ്രമം കലർന്നെത്രയും ക്രോധിച്ചൊരു മത്തഹസ്തീന്ദ്രൻ മതിച്ചുൽഗമിച്ചിടും വണ്ണം സത്വരം കുതിച്ചെഴുന്നേറ്റുടൻ ചാടി പ്രതിമത്യാ താനോടിക്കിതച്ചത്യരമകം പുക്കാൻ വിൽസ്വതാഭാവം ചേർന്ന് സ്വസ്ഥരായി മരുവീടും സ്വസുർവരനെയും സ്വസഹോദരിയെയും പെട്ടെന്ന് പിടിച്ചൂറ്റമായ ചങ്ങലയ്ക്കലങ്ങിട്ടുടൻ നടേ വളർത്തിയിടുവാനയച്ചോരു കുട്ടിയെ ചരണങ്ങൾ പിടിച്ചു തൂങ്ങിപ്പൊങ്ങി ചൊട്ടുമേ മടിയാതെ വടക്കലിന്മേലാശരക്തവും തലച്ചോറും പൊട്ടിയാരാധിച്ചെട്ടുദിക്കിലും ചിതറുമാറോട്ടറഞ്ഞ സുക്കൾ പോയി വിട്ടളവമ്മയ്ക്ക് സമ്മാനിച്ചാൻ മഹാഭാവി. കഷ്ടമെന്തതിൽ കൂട്ടുപറഞ്ഞാലൊടുങ്ങുമോ? പിന്നെയും അവൾ വെറും നന്ദനന്മാരെ പുനരന്നു കൂടെ കൊന്നാനെന്നതേ വേണ്ടു. ദുർനയകൃതന്മാരായ അന്വഹം താൻ ചെയ്വതെന്നീ മറ്റുള്ളൊന്നു നല്ലതെന്നറിഞ്ഞിടും മന്നവന്മാർക്ക് ശരീരാർത്ഥങ്ങളിടയിട്ടു തന്നുടെ മാതാപിതാക്കന്മാരാം അവരെയും കൊന്നീടുമെന്നേയുള്ളൂ. കേവലം നിങ്ങൾക്കിത് നന്നല്ലെന്നവരോട് ചൊല്ലുവാനാളില്ലല്ലോ. മതമെന്നീ കംസൻ പിന്നെ തൻ മണിമയ വന്നിര അകമ്പുക്ക് സ്വസ്ഥനായിരുന്നുടൻ തന്നുടെ പൂർവജന്മത്തിങ്കലുള്ള അവസ്ഥകളും നേരം ദൈവശാലോർത്തു വിസ്മയം പൂണ്ടാൻ. മുന്നൻ ഞാൻ കാലനേമി എന്നൊരു ദേദേനാകുന്നത് നാരായണനാൻ തന്നെ വധിച്ചതും ഇന്നിപ്പോൾ ഭോജേന്ദ്രനായി വന്നുള്ളനായോരെന്നെ കൊന്നീടുവതിനഖിലേശ്വരൻ ഇവിടെയും പനകാശനധ്വജൻ താനൊരു മനുഷ്യനായി വന്നവതരിച്ചിടുമെന്നു കേൾക്കുകയും ചെയ്ത് തന്തിരുവടി എന്നെ കൊന്നരുളിയാൽ സർവബന്ധവും ഒഴിഞ്ഞ് കൈവല്യവും പ്രാപിച്ചിടാം. ബന്ധവും അതിനു ഞാനിപ്പോഴേ സാധുക്കളെ സന്തതം ദേശിക്കിലേ വന്നനുഭവിച്ചിടൂ. ചിന്തിച്ചീ വണ്ണമുറച്ചീടിന കംസൻ പുനരന്തരാ ദേവാംശജാതന്മാരായി മേവിടുന്ന സജ്ജനങ്ങളെ ദേശിച്ചെത്രയും ആനന്ദിച്ചാൻ. ദുർജന സഹചരനൽപജ്ഞൻ അനുദിനം മുമ്പിനാൽ തന്റെ പിതാവ് ഉഗ്രസേനനെ തന്നെ വമ്പിനാലാശു വിഷ്ണു ഭക്തനെന്നറിഞ്ഞൊരു ശങ്ക കൂടാതെ വിളിച്ചന്ത മന്ദിരത്തിങ്കൽ ശൃംഖല കൊണ്ടു തളച്ചിടിനാൻ ഗുണദ്വേഷി. പിൻപനുചരന്മാരിൽ അൻപെഴുമസുരകൾ വമ്പനാം പ്രലംബകൻ ചാണൂരൻ തൃണാവർത്തൻ മുഷ്ടികൻ അരിഷ്ടകൻ കേശി ധേനുകൻ അഖൻ ദുഷ്ടനാം വിവിധനൻ നിത്യാദി മറ്റും ചില കഷ്ടകാരകന്മാരാം ദൈത്യവർഗത്തെയെല്ലാം ഓട്ടുമേ സദേഹമുണ്ടാകാതെ നിരന്തരം നിത്യവും വൃഷ്ണ്യന്തകഭോജയാദവ ഗോപസത്തമർക്കു ഉപദ്രവത്തിന് പൂതനയായ കർക്കശ മനസ്ക തന്നോടുമങ്ങയച്ചവർ ഒക്കെ എങ്ങെങ്ങും നടന്നീടിനാരാകും വണ്ണം സത്തുക്കൾ തമ്മെ ദേശിച്ചെത്രയും പൂർത്തികെട്ട് ആർദ്ധഗേഹാദികളും തെറ്റാ സംഭ്രമിച്ചവർ പത്യരക്ഷണത്തിനാരുള്ളതെന്നന്വേഷിച്ചു വൃത്യരായി ഓരോ രാജ്യം തോറും ചെന്ന കമ്പുക്കാർ കോസല വിഷയം പ്രാപിച്ചത് ചിലരാതുരാൽ വിദേഹരാജ്യം പ്രവേശിച്ചാർ. ചിലർ ശോകേന നിഷധരാജ്യത്തിലുമകം പുക്കാർ. ആകുലം പൂണ്ട് വിദർഭാലയം പുക്കാർ ചിലർ. ഇങ്ങനെ മറ്റും ചില രാജ്യങ്ങൾ തോറും ചെന്ന് തിങ്ങിനോരഴൽ പൂണ്ടുമേവിനാരോരോ ജനം തങ്ങൾക്കുള്ളവർ സർവവും ഉപേക്ഷിച്ച് അങ്ങെങ്ങനെ പൊറുപ്പു മറ്റാവതില്ലല്ലോ താനും. അക്കാലം വസുദേവ പത്നി താൻ പെറ്റുണ്ടായ മക്കളെ കൊന്ന
കൊടുത്താൻ കംസനാറുപേരെയും. പിന്നെ ഗർഭവും അവൾ കുടലുത്ഭവിച്ചേഴാമതും അത്ഭുതാകാരം ഫണീഞ്ചാംശമുണ്ടായി വന്ന തൽപ്രഭാവത്തെ കണ്ടു ദുഃഖവും സന്തോഷവും ഉൾക്കാമ്പിൽ വളർന്നിരു ദമ്പതിമാർക്കുമേന്മേൽ. തൽക്കാലേ സകൽപയോരാശീലഹിവരതൽപമൂർധനി യോഗനിദ്ര പൂണ്ടരുളിന ഭക്തവത്സലൻ പത്മനാഭനച്യുതനജൻ ഉത്തമ പുമാൻ അഖിലേശ്വരൻ നാരായണൻ മുഗ്ധലോചനൻ നിജമായോടരുൾ ചെയ്താൻ. ഇക്കാലം നമുക്കൊരു കാര്യമുണ്ടല്ലോ വേണ്ടു. ഹൃദയഭാരത്തെ തീർത്ത് ധർമ്മത്തെ രക്ഷിപ്പാനായി മർദ്ദവംശത്തിൽ ചെന്നു നാമെല്ലാം ജനിക്കേണം. തത്ര നീ അതിന്നാശു മുമ്പിലിഞ്ഞ് അപ്പോൾ തന്നെ ചിത്തസന്ദേഹം തീർന്നു ചെന്നുടൻ വസുദേവ പത്നി ദേവകിയുടെ ഗർഭമാകർഷിച്ച് അന്യപത്നി രോഹിണീങ്കലാക്കേണം. ഇപ്പോൾ ഞാനും മത്തേജോ ലേശാംശം കൊണ്ടുത്ഭവിക്കുവൻ മമ ഭക്തയായി അത്യുത്തമയായ ദേവകീങ്കൽ. പിന്നെ നീതാനും നിന്റെ യോഗവൈഭവം കൊണ്ട് നന്ദിനിയായ സുന്ദരി യശോദയിൽ നിന്നുടൻ മമ ജന്മസമയകാലത്തിങ്കൽ തന്നെ മത്സഹായാർത്ഥമുത്ഭവിക്കണം നാഥേ. എന്നാൽ അങ്ങ് അനേക സാധ്യങ്ങളുമുണ്ടായി വരും. മഞ്ഞിടത്തിങ്കൽ പുനരംബിക നാരായണി ചണ്ഡിക ദുർഗ വിദ്യ ഭദ്രകാളിയും കൃഷ്ണവർണ മാധവി മഹാവൈഷ്ണവി ശാരദയും കുമുദ വിജയും ഈശാനി ഗൗരീത്യേവം അമിത നാമങ്ങളും വർണ്ണിച്ച് മഹാജനം കേവലം സേവിച്ചിടും നിന്നെ. നീ എന്നാൽ അവർക്കാവത്തെല്ലാം തീർത്ത് കാത്തുകൊള്ളേണം നിത്യം. ദേവകിയുടെ ഗർഭം നീ ഉടനാകർഷിച്ച് ദേവി രോഹിണീങ്കലാക്കി നിന്നുണ്ടാകുന്ന ബാലന് സംഘർഷണെന്നുളവാകും നാമം മേലിലങ്ങവന്നു രാമാഖ്യരമ്യത കൊണ്ടും ഭൂമിയിലെങ്ങും വർണ്ണിച്ചിടുവോർ ബലം കൊണ്ടും കാമപാലന് ബലഭദ്രനെന്നതും ചൊല്ലും. പിന്നെയും പല പല കർമ്മങ്ങൾ നിമിത്തമായി അന്നു ചില നാമധേയങ്ങൾ നമുക്കെല്ലാം സംഭവിച്ചിടും. പോകന്നിങ്ങനെ യോഗിച്ചാൻ അംബോജനേത്രൻ നിജ യോഗമായേ ദ്രുതം തക്ഷണേ ഭഗവദ്വാക്യങ്ങളും പരിഗ്രഹിച്ചുൽഗമിച്ചത് മായാദേവിയും വസുദേവ പത്നി ദേവകിയുടെ ഗർഭമാകർഷിച്ചന്യപത്നിയിലാക്കി നദപത്നിയിൽ താനും നിന്നാൾ. ഹതശീലാംഗിയാകും ദേവകിയുടെ ഗർഭം ഛിദ്രിച്ചുപോയി ഇതുപോലെന്നുള്ളതെല്ലാവരും ശബ്ദിച്ചു തുടങ്ങിനാൻ. അക്കാലം നാരായണൻ സത്തോദ്യമാൻ വസുദേവതൻ ഹൃദയത്തിൽ നിത്യവും ധ്യാനിച്ചുയിടും. ധ്യാനരൂപത്തിൽ ചേർന്ന് സത്യരൂപിയും ശോഭിച്ചിടിനാണ് അത്യത്ഭുതം. ഭക്തവത്സലുടെ നിത്യസാന്നിധ്യം കൊണ്ട് ഭക്തനാമവനാർക്ക് തേജസ്സാ വിളങ്ങിനാൻ. തൽക്കാലേ മുഗ്ധാംഗിയാം പത്നി ദേവകി തന്നിൽ ഉൾക്കാമ്പിൽ വളർന്നത് വിഭ്രമ സ്നേഹഭോഗം. തൽസൂത്രമാർഗേണ ചെന്നെത്തിനാൻ അവളുടെ ശുദ്ധമാം ഗർഭാശയെ നിത്യനാം അഖിലേശൻ. ശുക്ലബിന്ദുക്കൾ തന്നെ വേണമെന്നുണ്ടോ ജഗൽ സർഗപാലനലയ കാരണൻ തനിക്കോർത്താൽ നിശേഷചരാചരാചാര്യനാം ഭഗവാനാൽ പശ്ചിമേതരധികങ്കനതാൻ ശശാങ്കനെ ഗർഭിച്ചു നിൽക്കും പോലെ ശോഭിച്ചിലവളേലും ദുർഭകൻ പിടിച്ചന്തമന്തിരെ ബന്ധിക്കയാൽ അസ്തപത്മത്താൽ ആച്ഛാദിച്ച ദീപത്തെ പുനരത്രൈവ പുറത്തെങ്ങും ശോഭിച്ചിടാതെ പോലെ വിദ്വാനാം അവനാർക്കും ബോധിപ്പിച്ചിടാതെ കണ്ടുൾത്താരിൽ തന്നെ വെച്ച് സംഗ്രഹിച്ചൊരിക്കലും വിസ്തരിച്ചിടാതൊരു വിദ്യ എന്നതുപോലെ നിസ്തേജസ്വിനിയായാൾ അത്യന്തമെന്നാകിലും ശുശ്രൂഷാവിനക്കംസൻ വന്നു കണ്ടതു നേരം
പത്മബാന്ധവനോളം ദീപ്തിയായി കാണായി വന്നു. വിദ്വേഷഭക്തൻ തനിക്കപ്പോഴു തകരാറിൽ വിസ്മയം ഒരുതരം വർദ്ധിച്ചു മേന്മേലേറ്റം. മുൽപ്പാടങ്ങവളുടെ ഗർഭധാരണങ്ങൾ പണ്ട് ഇപോലെ ശോഭിച്ചു കണ്ടില്ല ഞാനൊരു നാളും. ഇനിപ്പോൾ എന്നെ കൊൽവാനായി കൊണ്ട് നാരായണൻ വന്നിവളുദരത്തിൽ നിന്ന് അവതാരം ചെയ്യുവാൻ തന്നെ സാന്നിധ്യം കൊണ്ടുള്ളത് കാണായി വന്നതെന്നു തോന്നിയിടും കണ്ടാൽ. എന്നാൽ ഞാൻ ഇവൾ തന്നെ കൊല്ലുവാനേറ്റമെഴുതെന്നാലും നല്ലൊരു പെണ്ണിവൾ അടുത്തിളയൊരു ഗർഭിണിയല്ലോ. പെൺകൊലയ്ക്കാവത്തൊഴിഞ്ഞില്ലൊരു ഫലമേതും സങ്കടമായുസ്സിനുമുണ്ടെന്നു ചൊല്ലിക്കേൾപ്പൂ. ആയുസ് വർദ്ധിപ്പതിനായുള്ള വിചാരമിതാകുന്നതെന്ന് എനിക്കെന്നു വന്നാലും അരുതല്ലോ. കേവലം ഇവളെ കൊൽകെന്നുള്ളതൊരിക്കലും ജീവിതാവതോ നരകാപ്തിയുണ്ടായി വരും. എന്നാൽ ഞാൻ ഇവളെ കൊൽകെന്നുള്ളതൊരിക്കലും നന്നല്ല. പുനരിവൾ തന്നുടെ ഗർഭസ്ഥനാം നന്ദനൻ വളർന്നെന്നെ കൊന്നിടുന്നതിന് മുമ്പേ വന്യനെന്നിരിക്കലും അവനെ കൊന്നിടുവൻ. നിർണയം അവൻ എന്നെ കൊന്നാനെന്നിരിക്കലോ നന്നല്ലോ മോക്ഷം സാധിച്ചിടുവാൻ. അല്ലാതെ ഞാൻ വല്ലാതെ ദുരാശകളൊല്ലാതെ തോർത്താൽ എനിക്കല്ലായി വരുമത്രേ. നല്ലതായി വരാനൂനം ഇങ്ങനെ വിജ്ഞാപിതനാകിയ കംസൻ പുനരങ്ങനെ ഭഗവാങ്കലുറച്ചു ചമഞ്ഞൊരു വിദ്വേഷഭക്തി നടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഉൾക്കാമ്പിലൊരിടത്ത് പോയി കിടന്നിടുമ്പോഴും കുളിക്കുമ്പോഴും ഭുജിക്കുമ്പോഴും യഥാരുചി കളിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എന്നു വേണ്ട സർവകാലവും മനക്കാമ്പിൽ നിന്നിളകാതെ സർവലോകേശൻ തങ്കലുറച്ച ഭയസ്മൃതിം സർവദാ കലർന്നു കാണായതും കേൾക്കായതും സർവവും വിഷ്ണുമയമെന്നു വിഭ്രമം പൂണ്ട ദുർവൈരധ്യാനത്തോട് മേലിനാൻ പോയാരിവൻ സർവജാതിയും ഭക്തി മുക്തി നൽകിയിടും ദൃഢം. അങ്ങനെ ചെല്ലും കാലം ദേവകി ഗർഭത്തിങ്കൽ തിങ്ങിന ജഗന്നാഥനിങ്ങിഹ ലോകത്തിങ്കൽ മംഗലം വളർപ്പതിനായ അവതാരം ചെയ്യുവാൻ അംഗസമ്പൂർണത്വം പൂണ്ടാരംഭിച്ചത് കണ്ട് തിങ്ങിന ഭക്ത സുരേന്ദ്രാദി നിർജ്ജരന്മാരും ഗംഗാകാമുകൻ താനും അംബുജാസനൻ താനും സംഘവൈരാഗ്യത്തോടുമേ വിനതബോധനവും കവന്മാരെല്ലാരും നാരദമുനീന്ദ്രനും യക്ഷകിന്നരഗന്ധർവോരഗാദികൾ അന്തരീക്ഷചാരികളായുള്ളവർകൾ വിഹായസാ തത്ര സീമനി നിന്ന് കൽപ്പകസൂനങ്ങൾ തൽ പത്രസങ്കുലതലൈരെത്രയും ആരാധിച്ച് ഭക്തവത്സലം കൂപ്പി സ്തുതിച്ചു തുടങ്ങിനാർ. ഉത്തമപ്രഭോ പരമാത്മനേ നമോ നമഃ. നിത്യം നിർമ്മലം നിഗമാന്തവാക്യാർത്ഥം വരം തത്വമദ്വയം സർവസാക്ഷിണം പരാത്മാനം ചിൽസുദാ സ്വയം ജ്യോതിരുജ്വലം സനാതനം സ്വൽസ്വരൂപത്തെ തെളിഞ്ഞിപ്പോഴും തോന്നേണമേ. സത്യതൽപരനായ നീന്തിരുവടി ഒഴിഞ്ഞിട്ട് ലോകത്തെ പരിപാലിപ്പാൻ മറ്റീവണ്ണം ചിത്തകാരുണ്യം കലർന്ന് ആരുള്ളതഖിലേശ. ചിത്തപത്മത്തിൽ ജഗത്തിങ്ങനെ നിരന്തരം സൃഷ്ടിച്ചു ഭരിച്ചഴിച്ചുള്ള ലീലകളാലേ പുഷ്ടിയാം പ്രകൃതിയാൽ ആനന്ദിച്ചിടചേരും നിർഗുണാത്മനെ ഗുണത്രിതയഭേദാത്മനെ സദ്ഗുണാത്മനെ സകല പ്രപഞ്ചൈകാത്മനെ തുഭ്യമന്വകം നമസ്കാരമസ്മാകം സർവാഭ്യുദയങ്ങൾ അരുളേണമേ ദയാനിധേ. വിശ്വൈക സാക്ഷിന്തവ മായാനുസരണാർത്ഥം ഇച്ഛയാ വളർത്തു നിന്നീടും ഈ പ്രപഞ്ചത്തെ കച്ചിതുത്തമ വൃക്ഷ സംഹിതം വയമിപ്പോൾ നിശ്ചയിക്കുന്നു. പാർത്താലുണ്ടല്ലോ ഫലദ്വയം കേൾപ്പേറും ത്രിമൂലങ്ങൾ ചത്വാരി രസങ്ങളും സ്വൽപ്പങ്ങും കവരമഞ്ചാറതിനാധാരങ്ങൾ സപ്തതാ ത്വക്കങ് അഷ്ടശിഖകൾ നവഛിദ്രം
പതിലകളും ചേർന്നു നിൽക്കും ഈ പ്രപഞ്ചൈക വൃക്ഷത്തിൻ മീതെ രണ്ടു പക്ഷിരൂപങ്ങൾ ഇവ നിഷ്കളനായ ഭവാൻ നിൽക്കുന്നു സദാകാലം. നിശ്ചയം തദ്വൃക്ഷം തജ്ഞാനൈക കുടാരത്താൽ സച്ചിദധ്യാത്മധ്യാനന്മാർ പരിച്ഛേദിക്കുന്നു. വൃക്ഷവും ഇച്ഛാനുധ്യാതന്മാരാൻ തക്ഷന്മാരാൽ ഉഗ്രൻ ഐശിത കുടാരാഗ്രത്താൽ ഛേദിക്കുന്നു. അപ്പോഴോ തമ്മിൽ ഭേദമില്ലല്ലോ പുനരേവം ഈ പ്രപഞ്ചത്തെ ഭവാൻ സൃഷ്ടിച്ചു ഭരിച്ചുടൻ സത്വരം അഴിച്ചു വർത്തിച്ചിടും വികൃതികൾ മിഥയാ മഹാഛായതനിൽ നിന്നാകൊണ്ട് നിത്യനാം നിന്നെ മായാമഗ്നന്മാർ പല ജാതി ചിത്തമോഹേന കണ്ടു വിഭ്രമിച്ചുഴലുന്നു. വിദ്വാൻമാർക്കേതിൽ തവാനുഗ്രഹശക്യ ഭവതത്വ സത്യത്തെ തെളിഞ്ഞേകമായി കണ്ടിടുന്നു. ഒക്കെയും തവമായ വിദ്യകൾ ഇവയെല്ലാം ഉൾക്കാമ്പിലങ്ങൾക്കറിയാവതല്ലോർത്താലൊന്നും. ഇപ്പോൾ നീ ഇവിടെ ഈ ദേവകി സുതനാവാൻ കൽപ്പിച്ച മൂലം ഞങ്ങളിങ്ങനെ വർണ്ണിക്കുന്നു. വിഷ്ടപത്രാണനൈപുണ്യേന സത്തുക്കൾ തമ്മെ രക്ഷിപ്പാന സജ്ജന നിഗ്രഹം ശരിയിടുവാൻ വൃത്തിയിൽ അന്നവതീർണനായി ചമയും നിൻ വൃത്താന്ത ഗതിഭേദവർണ്ണന സ്വഭാവത്താൽ സത്തുക്കൾ സംസാരമാം അബ്ദിയെ കടന്നുടനെത്രയും എളുതായി മുക്തിയെ ലഭിക്കുന്നു. തൊൽപാദ ഭക്തിപ്ലവമാരൂഹ്യ ലംഘിപ്പവരപ്പോതം കൂടെ കൊണ്ടുപോകയില്ലെന്നും ചെമ്മേ മറ്റൊരുവർക്കും കടക്കേണ്ടുകിൽ കൊള്ളാമെന്നോർത്തച്ചമേ തീരത്തിങ്കൽ നിവർത്തിച്ചിരിക്കുന്നു. തൽക്കടവിനു നേരെ ചെല്ലുവാൻ തവ കൃപാ വ്യക്തി കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാലാവതില്ലേ. ബദ്ധനാമവൻ ഭവൽ കാരുണ്യം ചെറ്റുകണ്ടാൽ ഭക്തിയും ഇട്ടും കളഞ്ഞെത്രയും ഗർവിച്ച് മധ്യക്ഷത കൊണ്ടിന്നഖിലേശനെ സേവിച്ചു ഞാൻ പ്രത്യക്ഷമാക്കിക്കൊണ്ടേനെന്നുള്ളൊരഹംഭാവം കൈക്കൊണ്ട് പദച്യുതനായി വരും അതെന്നിയെ. ഭക്തന്മാരെല്ലാം കൃപാലക്ഷണപ്രഭ കണ്ടാൽ നിഷ്കളാത്മാവാം നിങ്ങളൊക്കെയും സമർപ്പിച്ച് മുക്തി ലക്ഷ്യത്തോട് അഭിയുക്തരായ ആനന്ദിച്ച് നിൽക്കുന്നോരളവർക്കെത്തിയിടും അനുഗ്രഹം. ത്വൽകൃപാവശാൽ അവർക്കെന്തു ചാഞ്ചല്യം പിന്നെ ശത്രുഭാവത്തെ തേടും കസ്മലഭൂതങ്ങൾ തന്നുത്തമാംഗങ്ങൾ തോറും കൂടവേ നടന്നിടാം. ചുറ്റു സന്ദേഹം തോന്നിയിടാകിലോ ഭക്തന്മാരിലുറ്റ വാത്സല്യം ഭവാനെപ്പോലെ മറ്റാർക്കുള്ളൂ നിത്യവും. അതുകൊണ്ടിന്നിച്ചിരിവാരം തീർത്ത് സത്യധർമാദികളെ രക്ഷിപ്പാനായി കൊണ്ടൊരു മർത്യവിഗ്രഹം ധരിച്ചിങ്ങവതരിച്ചിടും ത്വൽസ്വരൂപത്തെ തെളിവോടു കണ്ടനുവേലം. സജ്ജനങ്ങൾക്ക് പല ജാതിയും സേവിക്കാവുന്ന അർജുനാത്മന കർമ്മമുക്തി വന്നിടും വണ്ണം നിന്തിരുവടി സത്വ ഗുണവാനല്ലെന്നാകിൽ അന്തരാ വിജ്ഞാനമില്ലെന്നു വന്നതും പണ്ടേ സന്തതം ഗുണപ്രധാനാത്മകനാകും തവ ചിന്തനാദികൾ കൊണ്ട് ഭക്തന്മാർ തെളിഞ്ഞിടും. ഭക്തന്മാർ തെളിഞ്ഞു സേവിച്ചു നിന്നിടും നേരം നിത്യസത്യാത്മാ നീയും എത്രയും പ്രസാദിക്കും. ത്വൽപ്രസാദത്താൽ അധർമ്മങ്ങളൊക്കവേ നീങ്ങും. അപ്പൊഴുതാത്യാനന്ദം പ്രാപിക്കും. ജഗത്തെല്ലാം ഇതമുള്ള അനുഗ്രഹ ശക്തി കൊണ്ടുലകിടമത്യന്തം പരിപാലിക്കുന്ന നീ ഇതുകാലം പ്രതിയിൽ വസുദേവപുത്രനായ അവതരിച്ചാൽ തീർപ്പതിനെങ്ങും സഞ്ചരിച്ചിടും വിധോ തൃക്കഴൽ ചുവട്ടടയാളങ്ങളെല്ലാടവും ചക്രശങ്കാബ്ജ മത്സ്യകുലിശാദ്യലങ്കൃതം ദൃഷ്ടമായി ചമകയാൽ ഈ ത്രിലോകികൾ മഹാദിഷ്ടവാന്മാരായി വന്നാരിഷ്ടലാഭത്താലെങ്ങും നിഷ്കളാത്മാവായി തെളിഞ്ഞുൾ കമലാനന്ദനായി നിൽക്കുന്നതിനെക്കുണ്ടോ ജനനമെന്നല്ലീ ചിത്തസന്ദേഹമതു നിന്നുട മഹാമായാവൃത്തികളത്രേ. വികൽപ്പഭ്രമം നിനക്കില്ല നിശ്ചയമെന്നാകിലും
തദ്രജോ ഗുണവശാൽ വിശ്വസൃഗ്ഭാവം പൂണ്ടു സൃഷ്ടിച്ചിടുന്നു ലോകം. കതൃനന്ദന കുലഭൂഷണാകാരം പൂണ്ട് രുദ്രനായി തമോ ഗുണം കൊണ്ട് സംഹരിപ്പാനും സത്വമാശ്രയിച്ചവനായ മാധവ സ്വപൂരിത്തമാത്മന ഛായാമായ നിരന്തരം മത്സ്യകച്ചവഗിരീന്ദ്രോത്തമൻ നരഹരി വത്സനാരദ വ്യാസ കപില ദത്താത്രേയ യജ്ഞഭാർഗവ പൃഥു മോഹിനി ഹരിഹയ സുജരാഗവസനകാദികൾ പല പല നിഷ്ഠനിഗ്രഹകരണാവതാരങ്ങൾ ചെയ്തോരിഷ്ടഭക്താഭിമതദത്ത ദൈവമേ ഹരേ. ചിത്തകാരുണ്യം കലർന്നു നീ വാസുദേവപുത്രനായി അവതരിച്ചുള്ള ദുർജനങ്ങൾ അനുഗ്രഹിച്ചവന് തൻ ഭാരസങ്കടം തീർത്ത് വ്യഗ്രമെന്നീ സുഖിപ്പിച്ചു സജ്ജനങ്ങൾക്ക് മുക്തി സാധന ചരിത്രങ്ങളും മായാനുസ്യുവ്യക്തമായി ഉപകരിച്ച് കലിയുഗത്തിങ്കൽ മർത്യന്മാർക്ക് അനുഗ്രഹം ചെയ്തു ഞങ്ങളെയെല്ലാം നിത്യവും ധർമ്മത്തോടെ രക്ഷിച്ചുകൊള്ളേണമേ. വിശ്വപാലന പ്രഭോ സന്തതം നമസ്തുഭ്യമച്യുതാനന്ദാത്മനേ ഭഗവൻ ജയ ജയം. ഇത്തരം ചൊല്ലി സ്തുതിച്ചിടിനോരമരകൾ സൂത്രാമാവബ്ജോത്ഭവ ശങ്കരാദികളോടും ഒത്തുനാഥന യതു സതമന നിഞ്ഞന സത്വരം അവർകളും അഭിദാനം ചെയ്തത് നിത്യമി ജഗത്തെല്ലാം ഉൾത്താലടക്കിടും ഉത്തമ പുരുഷനെ തന്നുടെ ഗർഭാശയെ ചേർത്തുടൻ ജനിപ്പിപ്പാൻ ആരംഭിച്ചിരിക്കുന്ന കാർത്തഴക്കുഴലാളാം ദേവക തനൂജയെ ചീർത്തെഴും ഭക്ത്യാ വിളിച്ചിടിനാരമ്മേ. നിതാനോർത്തുകൊള്ളേണ ഒരു കാര്യം ഇക്കാലം നാഥേ, നിന്നുടെ ജഡരത്തിൽ നിന്നുടൻ ജഗന്നാഥൻ വന്നവതരിച്ചിടും. ഇന്നവൻ തന്നെ കൊൽവനെന്നുള്ളതാകതായിൽ ഉറച്ചു വസിക്കുന്ന മന്നവൻ ഭോജാധിപൻ തന്നെ രക്ഷിച്ചുകൊള്ളുവാൻ നിന്നെയും നിന്നിൽ നിന്ന നന്ദനനിവനെയും തന്നുടെ കയ്യാൽ കൊല ചെയ്വതിന്നിരിക്കുന്നു. ദുർനയാചാരൻ അരുതാതതില്ലേതോ വധിച്ച് നീ പുനരിവൻ താൻ അടങ്ങുകയില്ല. നിങ്ങളെ കുറിച്ചവൻ ചെയ്തിടും ഉപദ്രവം ഇങ്ങനെയൊന്നു ഫലിച്ചിടായെന്ന് അനുഗ്രഹം തങ്ങളാലാകും വണ്ണം ചെയ്തത് യഥാരുചി തിങ്ങിനവജ്ഞ നമസ്കരിച്ചാരെല്ലാവരും. ചിങ്ങമാസത്തിലസിതാഷ്ടമി വിരിഞ്ച താരങ്ങൾ തങ്ങളിൽ ചേർന്നു നിന്നെഴും നിശാകാലേ പനകശായി വരൻ പുരുഷൻ വസുദേവർ തന്നുടെ തനയനായി അവതാരം ചെയ്യുവാൻ മതമെന്നിയേ തുടങ്ങുന്നളവുടനിന ചന്ദ്രാദിഗ്രഹങ്ങളെല്ലാവരും വേണ്ടും വണ്ണം നിന്നിരങ്ങ് അവതാര കാര്യസിദ്ധ്യർത്ഥായ തൽസന്നിലയങ്ങൾ തോറും അന്നിഴും വൃഷോദയേ മംഗലമുഹൂർത്തകേ വിജയകാലേ ജഗന്മംഗല പ്രസിദ്ധ ചന്ദ്രക്രിയാന്തരേഷുവേ ദിക്കുകളെല്ലാം പ്രസാദിച്ച അതിശയദീത്യ നക്ഷത്രാദികൾ തെളിഞ്ഞുജ്വലിച്ചൊരു തരം വിദ്രുതം പുരഗ്രാമ രാജ്യകാലന നഗനാദ്യാദികളാൽ അലങ്കൃതയാം ദരിദ്രിയും ദുർഭരഭരഹരണോദയാഗ്രഹ ഭ്രമ ദുർഭര ബുദ്ധ്യാ തെളിഞ്ഞത്രയും വിളങ്ങിനാൾ. പുഷ്കരാലയങ്ങളും തൽക്ഷണം തെളിഞ്ഞുള്ള പുഷ്കരങ്ങളുമെല്ലാം ഒക്കവേ വികസിച്ച് വൃക്ഷങ്ങൾ തളിർത്ത് പൂത്തൊത്തു കായികനികളാൽ അക്ഷീണാഭയാതെളിഞ്ഞെത്രയും പ്രകാശിച്ചു. പക്ഷികൾ മൃഗങ്ങളും ജാത്യാദി വൈരം വെടിഞ്ഞൊക്കവേ തമ്മിൽ കളിച്ചൊന്നിച്ചുമേ വീടിനാർ. ഷഡ്പദാദികൾ മകരന്ദപാനവും ചെയ്തു വിസ്ഫുരിതാനന്ദഗാനങ്ങളും തുടങ്ങിനാർ. ശീതള സുഗന്ധമര്യാദികൾ ഗുണം ചേർന്ന് വധബോധങ്ങളെല്ലാം വ്യാപിച്ചിതതു നേരം മേദിനീസുരവരന്മാരുടെ കുണ്ടങ്ങളിൽ വിധിഹോത്രനും വളം ചുഴന്നു നിൻവിളങ്ങിനാൾ. സാധുക്കളുടെ
ഹൃദയാഗ്രങ്ങൾ തെളിഞ്ഞാദിവ്യാധികൾ ഒഴിഞ്ഞത്യാനന്ദന്മാരായാരെല്ലാം മോദമെന്നിയേ കംസാദികളാം ദുഷ്ടന്മാരും ഖേദമുൾക്കലർന്നുമായിടിനാരതു നേരം ദേവദുന്ദുവികളും ആകാശമാർഗത്തിങ്കൽ ആവോളമാഘോഷിച്ചു തുടങ്ങി താനേ തന്നെ കിന്നര ഗന്ധർവന്മാർ സംഗീതം തുടങ്ങിനാർ ഉന്നത ഭക്ത്യാഹോപ്പി സ്തുതിച്ചു സിദ്ധന്മാരും സമോദം കലർന്നെഴും അപ്സരാംഗനമാരും ചെമ്മേ കേവലം വിദ്യാധര സുന്ദരിമാരും നൃത്തഗീതങ്ങളൊത്തുതാള സമ്മേളം ചേർത്ത് സത്വരം ഉത്തുംഗ സംഗീതത്തോടെ തീടിനാൾ കൽപ്പക പുതുമലർക്കുലകൾ വാരിക്കോരി സുപ്രമോദേന ഒഴിച്ചിടിനാർ ദേവന്മാരും ചിൽസ്വരൂപവരന്മാരാകിയ മുനീന്ദ്രന്മാർ തൽസ്വരൂപത്തെ നമസ്കരിച്ചു തുടങ്ങിനാർ ഭക്തന്മാർ ഭക്തപ്രിയൻ തൻ പ്രഭാവത്താലെങ്ങും മുക്തിതുല്യാനന്ദ സംസിക്തന്മാരായാർ ഏറ്റം ചെറ്റുചെറ്റിടി മുഴക്കങ്ങളും മഴക്കാറും പറ്റിനതിമിരവും മുറ്റിനോരളവപ്പോൾ കൊച്ചവനായ കംസനുള്ളോരു വടന്മാരും അജമേ മരണതുല്യ ശോഭിതന്മാരായ തൽസമയത്തിങ്കലാമാറുടൻ നിശീതിനി മധ്യത്തിൽ പുരന്തരാം ശാങ്കന ശശാങ്കന പെറ്റളവ് അഖില ലോകേശനാം ഭഗവാനും കജവാർ കുഴലിയിൽ നിന്നവതാരം ചെയ്താൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണു ചിഹ്നങ്ങളെല്ലാം ഒത്തകിലേശൻ താനും കൃഷ്ണനായേവമാവതീർണനായതുകാലം രക്ഷേശൻ കലാപരിപൂർണനായുദിച്ചുടൻ ഒക്കവേ ജഗൽ പ്രശോഭ വർഷിച്ചിടും വണ്ണം പക്ഷീന്ദ്രധ്വജരുടെ ലക്ഷണപ്രഭയാലേ ദർശനം ശോഭിച്ചിത് സൂതികാലയം തുലോം അക്ഷണം വസുദേവർ വന്നു നോക്കിയിടും നേരം ഭക്തവത്സലൻ തന്നെ കണ്ടു വിസ്മയം പൂണ്ടാൻ. പുഷ്കര സഖബിംബം പുഷ്കര സഖ്യം ചേർന്ന് നിഷ്കളാപയാ പരിവ്യക്തമായി നിൽക്കും പോലെ ഭക്തന്മാരുടെ മനവത്മങ്ങൾ തോറും ബഹുസഖ്യഭാവാർക്കാകൃതി തേടിന കിരീടവും സ്നിഗ്ധകേശവും അളിബോധ സങ്കുലം നിരന്നൊത്തതുപോലെ വിളങ്ങീടിനോരളകവും പത്മാരി പ്രഥമ പൂർണാതിപാകാരച്ചവിതിൽ ഫലമദ്യോർത്ത പുണ്ട്രഞ്ചതൽ ജഗത്രയ രക്ഷാകൃത്യോദ്യദ്വിഭ്രുവല്ലരികളും കൃപാലക്ഷണാന്യ പത്മപത്രലോചനങ്ങളും വജ്രപുഷ്പത്തോടെതിരിട്ട് ഓർജയിച്ചിടും ഉച്ഛൃതനാസാഗ്രസമുഗ്ധ വീക്ഷണങ്ങളും രത്നദർപ്പണജിത ഗണ്ഡമണ്ഡലങ്ങളിൽ നിത്യ നിർമ്മിത മകരക്കുഴലിണകളും ദന്തഭംഗിയും മൃദുഹാസവും ആദരവും അന്തർമോദേന വിളങ്ങിയിടിന മുഖാബ്ജവും ശംഖസംഹിതകളരാജിതമണികളും പങ്കജ മകൾ കരകങ്കണരുചികളും ശങ്കചക്രാബ്ജ ഗദാദ്യായുധ ചതുർഭുജ ചക്രകേയൂര വലയാങ്കുലിയോദ്യോതവും വക്ഷസി മുക്താഹാര കൗസ്തുഭവനമാലാലക്ഷ്മി മന്ദിര ഭൃഗുപാദലക്ഷണങ്ങളും പത്മജാണ്ഡങ്ങളാകിലങ്ങളും ധരിച്ചുകൊണ്ട് എത്രയും മനോഹരം ഉദര രോമാളിയും മധ്യദേശവും ചതുരാനന നിവാസിത പത്മനാഭിയും പീതവസ്ത്രവും ഉടഞ്ഞാണും ത്രിതുടകളും വേദാന്താർത്ഥങ്ങൾ അന്വേഷിച്ചാൽ എത്തുവാനരുതാത പാദപങ്കജങ്ങളും കൃഷ്ണവർമ്മവും കാമസൗഭകമായ വിഷ്ണുമൂർത്തിയെ തന്റെ പുത്രനായി കണ്ടുമുണ്ടായൊരു ചിത്താനന്ദാബ്ദവും വീണ് മജ്ജനം കൃത്വാ ശീഘ്രമുത്തായ യേതുകുലസത്തമൻ വസുദേവൻ ഭക്തി പൂണ്ട് അപ്പോൾ കണ്ട ദിവ്യഭൂസുരന്മാർക്ക് സത്വരം ഒരു 10,000 പശുക്കള പുഷ്കര സമം ദാനം ചെയ്തു തൽഭയം തീർന്ന് മുക്തിതുല്യാനന്ദന ഉത്തമ ശ്ലോകൻ തന്റെ പാദധാരണകൂപ്പി
സ്തുതിച്ചു നമസ്കരിച്ചാദരാൽ അഖിലേശൻ തന്നോട് ചൊല്ലിയിടിനാൻ. കാരുണ്യാംബുദേ തവ കാരുണ്യവശാൽ മായാ കാരണസ്വരൂപനാം നിന്തിരുവടി തന്നെ കാണായ മൂലം മഹാഭാഗ്യവാനായേനഹം. ദീനവത്സല പ്രഭോ സന്തതം നമോ നമ. കേവലം തവ മഹാമായ വൈഭവം പാർത്താൽ ആവതല്ലൊരുവർക്കും അറിവാനെന്നാകിലും. ദേവദേവേശ മായാതീതനാം നിരാകുലഭാവിയാം നിങ്ങൾ നിന്നുണ്ടാകിയ ജഗന്മയി മാനസാനന്ദകരനായി നീ അവൾ തന്നിൽ സാനന്ദം മറഞ്ഞു നിന്നവളെ കൊണ്ടു നിത്യം വ്യാപരിപ്പിക്കും കർമ്മവേദങ്ങൾക്കെല്ലാം അനുരൂപഭാവേന സകലാത്മസൗകര്യായ നീ ഒഴിഞ്ഞേതും ജഗത്തിങ്കലില്ല നാരദം. ത്വയോത്ഭവാണ്ടങ്ങൾ അഖിലമുള്ളിൽ ചേർത്തുമേ വീടും വിരാൾകുമാനായ അഖിലാണ്ടങ്ങൾക്കും ജീവനായ അന്തർബഹിർവ്യാപ്തമായി മഹാബുധവും നീളവീണാഴും കലശങ്ങളിലെല്ലാം സെമ്മി മേളമായി നിറഞ്ഞഴും വഴിഞ്ഞ പരിപൂർണ വാരിധി ജലം പോലെ പൂരിത ചരാചര കാരണ സ്വയം തവമായ വിരചിച്ച് രജസത്തിങ്കൽ നിന്നുണ്ടായൊരു ചതുർമുഖൻ ചേതസ ജഗൽ സൃഷ്ടി ചെയ്യുവതിനായി കൊണ്ടതും പാലനത്തിന് സത്വഗുണമാശ്രയിച്ചെല്ലാ കാലവും അഖില ജന്തുക്കൾക്കും അനുകൂല ഭേദഭാവങ്ങൾ കലർന്നാൻ പെടും വിശ്വംബരാകാര വിഗ്രഹം ധരിച്ചിങ്ങനെ കാണായതും മേലിലൊക്കെയും ഒടുക്കിയിടുവാൻ തമോ ഗുണമാലംബിച്ച ത്രിസുതാകാന്തനായി ഭവിച്ചതും കലദേശത്താനുള്ള കാലുഷ്യമൊഴിച്ചു സൽപാലനോ ചെയ്യുവാനായിക്കൊണ്ടെന്നുടെ ഗൃഹത്തിങ്കൽ ദേവകീതനയനായി അവതാരം ചെയ്ത് ദേവദേവേശനായ നിന്തിരുവടിയല്ലോ. നിന്തിരുവടിയുടമായ വൈഭവം മേന്മേൽ എന്തറിവത് തുലോമതനായുള്ളോരു ഞാൻ ബന്ധുവത്സല കിടന്നുഴലും അടിയനെ സന്തതം കരുണയാ രക്ഷിച്ചുകൊള്ളേണമേ. ബന്ധുപുത്രാധാലയ ഭാര്യാതിശ്രമങ്ങളാം അന്തകൂപത്തിൽ കിടന്നെത്ര നാളുണ്ടിങ്ങനെ ജന്തുധർമ്മത്തെ പൂണ്ടു ജനിച്ചും മരിച്ചും ഞാൻ അന്തസ്ഥാപേന വലഞ്ഞേടുന്നുമായാവശാൽ സന്തതം ഇനിയതു മാറ്റിവെച്ച ഗതിയ ചെന്തളിരടീണയിങ്കൽ നീ നീളകാതെ നിന്തിരുവടിയുടെ ദാസനായി അരികെ നിന്നന്തരാപായങ്ങൾ കൂടാതെ സേവിക്കാമൊരു ബന്ധമാകന്ത വരുത്തിയിടുവാൻ തവമായ ബന്ധവിഭ്രമങ്ങൾ തീർത്ത് ആത്മനി സദാകാലം സർവവും സമർപ്പിച്ചു ചേരുവാൻ അരുളുക സർവലോകാചാര്യനാം നിന്തിരുവടിനാഥ. സർവകാലവും നമസ്തുഭ്യം. ഇപ്പദാംബുജം സർവസങ്കടം തീർത്തു പാലയ പ്രഭോ നിത്യം. നിന്നെ ഈ വണ്ണം തെളിഞ്ഞിങ്ങനെ മുന്നിൽ കാണാൻ നിന്നുടെ കാരുണ്യം കൊണ്ടെന്നീ യോഗം വരാ. ഹിന്നതയൊഴിഞ്ഞനേകായിരമബ്ദം സേവിക്കുന്ന യോഗീന്ദ്രന്മാർക്കുമെന്നു വന്നിരിക്കുമ്പോൾ നിന്നുടെ മായയ്ക്കരുതാത്തതൊന്നില്ലെന്നത് നിർണയം എനിക്ക് വന്നിരുന്നതിനാലേ നീ ഇനി മഹാമായ സങ്കടമെല്ലാം തീർത്ത് തോയജേക്ഷണ പരിപാലയ ജഗൽ പ്രഭോ. ദീനവത്സലനായ നിന്തിരുവടി മമ സുനുവായ വരരിജാഹന്ത തന്നെ കൊല്ലും മേലിലെന്നറിഞ്ഞ് നിൻ പൂർവജന്മാരായി വന്ന ബാലന്മാർ 6 പേരെ കൊന്നൊടുക്കിനാൻ കംസൻ താൻ അതിമൂടൻ മഹാഭാവി കസ്മലൻ അഭിമാനി ഞങ്ങളെ കെട്ടിയിട്ടു തൽഭടന്മാരെ കൂടവേ ചൂഴും കാപ്പാനാക്കി വെച്ചൊരിക്കലും വാടാതെ മരുവീടും കൂടലർ കുലകാലൽ നീ അവതരിച്ചതങ്ങറിയും പൊഴുതുടൽ ആയുധപാണിയായി കൊന്നിടുവാൻ വരുമല്ലോ.
കാരുണ്യാമ്പുതേ തിരുവുള്ളത്തിലേറിയിടണം ആരൂഢഭയം ഭവാനില്ലേതും മടിയാതെ ത്രാണനം ചെയ്യുവാൻ ഉണർത്തിക്കുന്നു നമസ്തുഭ്യം ആനന്ദാംബുദേ ശരണം നഹി പുനരന്യം. ഇങ്ങനെ വസുദേവൻ തന്നുടെ തനയനായി ഞാൻ അവതരിച്ചൊരു മംഗലപ്രദൻ തന്നെ തിങ്ങിന വയ്ക്കാ തൊഴുതന്തികെ നിൽക്കും നേരം ചകല പൂണ്ടു നിന്ന ദേവകി മന്ദം മന്ദം ചെന്നു നിന്ന് അരവിന്ദ മന്ദിരാവണവാളൻ തന്നെത്തൻ തനയനായി മുന്നിലമാറു കണ്ടു പൊകിനോരത്യാത്ഭുതാനന്ദവാരിതോ വീണു മുകിനോരുള്ളം കനിഞ്ഞുള്ള സഭക്യാ ചൊന്നാൾ നാഥാ മാധവ ജഗന്നായക ജയ ജയം. പദോജ വിലോചനാ പാഹിമാം ദയാനിധേ യാതൊരു പാദാമുജമാതിയായ അവ്യക്തമായി ഏതുമേ അറിഞ്ഞുകൂടാതൊരാത്മാനന്ദമായി ആദിമധ്യാന്തങ്ങളില്ലാതൊരു പരാപര വേദാന്ത വാക്യാർത്ഥമായ അധ്യാത്മപ്രദീപമായി കാരണനീനമായി അവ്യയ പരിപൂർണ സാരമായി ഉപനിഷജ്ഞാന സത്യാനന്ദമായി കേവല സ്വയം ജ്യോതിരൂപമായി അരൂപമായി ഭാവനാവിദൂരമായി എത്രയും രഹസ്യമായി മേവിന സതാമാത്രമാകിന പരബ്രഹ്മ ഭാവന പുരാതന വസ്തു തത്വാർത്ഥം തന്നെ മോദേന രമിച്ചുളവാകിയ മായാദേവി ബോധാനന്ദായ ഗുണഭേദ വർണ്ണാകാരങ്ങൾ തേടി നിന്നിക ലോക സൃഷ്ടി പാലന ലയ പാടന ചരിത്രങ്ങളാചരിച്ചിടുന്നതും മാമക ഗർഭാശയെ നിന്നവതരിച്ചൊരു പുമകൾ പൂർണ്ണപുമണവാളനായ നീ ഒഴിഞ്ഞൊരു ഊതരില്ലെന്നല്ലോ ചൊല്ലിയിടുന്നു വേദങ്ങളും ഉപദേശാദികളായ സർവയോഗേന്ദ്രന്മാരും. അങ്ങനെ വിളങ്ങിന നിന്തിരുവടി ഒഴിഞ്ഞിഞ്ഞൊരു വസ്തു കണ്ണാനില്ലൊരിടത്തും നാഥ തിങ്ങിന ചരാചരഭൂതങ്ങളാകുന്നതും അങ്ങനെ കാണായി വന്ന നിന്തിരുവടിയല്ലോ നിന്തിരുവടി. ലോകഭൂതജാതങ്ങൾ നശിച്ചന്തരാന്തരമായി വരുമ്പോൾ ആത്മയോഗൈക്യത്താലെ സന്തതം മഹാഭൂത സമ്പ്രദായത്വം പറ്റി സഞ്ചിന്യമാനമായ ഉപനിഷത്തരു സങ്കരണീയം പരമോത്ഗത നിമേഷാദി പങ്കജോത്ഭവായുരന്നങ്ങളാം കാലഭ്രമവേദങ്ങളായും തോന്നിച്ചിടുന്നു ജഗത്തിങ്കൽ ബോധരൂപിണിയായ മായ സങ്കല്പത്താലെ യാതൊരു കാലം സൃഷ്ടി ചെയ്യുവാനായി ആരംഭിച്ച് ചേതസാ മഹാമായ ദേവിയെ സൃജിച്ചപ്പോൾ മോദമാർന്നവൾ അംഗീകരിച്ചു ഭുവനങ്ങൾ ആദിയെ ഗുണവാനാം നിൻ കനുയർത്തതിൽ സേവക ഭാവഭേദങ്ങൾ തോന്നിച്ചോരോ ദിവ്യന്മാർക്കുള്ളിൽ തെളിഞ്ഞിടിന ഭവൽ പദം മനസ്സേ സകൽ സ്വപ്നവേളയിലെന്നാകിലും ധ്യാനിയാതവൻ മൃത്യു പന്നകത്തെയും കണ്ട് താനുടനെല്ലാടവും പാഞ്ഞു സംഭ്രമിക്കുന്നു. ദീനതയൊഴിഞ്ഞഴും പാദഭക്തന്മാരെല്ലാം കാലവിമുഖന്മാരാൽ വാഴുന്നു സദൈവ സൽപാലന പാരായണനായ നിൻ കൃപയാലെ. ഇങ്ങനെ ജഗൽ പരിപാലകനായ ഭവാൻ ഇങ്ങനെ ഭോജാധിപൻ ദങ്കല ഭയം കൊണ്ട് മങ്ങിങ്ങൊരു കോണിൽ കിടന്നു വലയുന്ന ഞങ്ങളെ കരിവോടു രക്ഷിച്ചുകൊള്ളേണമേ. മന്നവൻ അതിക്രമിക്കുന്നവർ തോർത്ത് ഉള്ളിലന്യൂന ഭയം വളർന്നിടുന്നു ജഗൽ പദം. നിന്നുടെ തിരുമുമ്പിൽ നിന്നു ഞാൻ പേടിപ്പതിനിന്ന് അവകാശമില്ലെന്നല്ലീ. മുഹുരതോ വന്നുപോമല്ലോ പിന്നെ ധൈര്യായതുകൊണ്ടും പിന്നെ അങ്ങബലയാവുന്നതെന്നതുകൊണ്ടും കർമ്മവാസന കൊണ്ടും ഇങ്ങനെ ചപലയാമെൻ മനോമാലിന്യം തീർത്താനന്ദം നൽകേണമേ. കൽമഷാപക പരബ്രഹ്മജിന്മയമൂർത്തേ നിൻ മഹാവിഷ്ണു രൂപമീ ദൃശമലൗകികം പ്രത്യക്ഷീകരീ
ഭവിക്കരുതിങ്ങനെ മൂടന്മാരാം മർത്യന്മാർക്കെല്ലാം അധിപത്യന്മാർക്കകതാരൽ സ്മർത്തവ്യം മറിച്ചരുളീണമല്ലായിൽ ജഗത്ത് ഉത്താരിൽ ചേർത്തപവാതെന്നുടെ ജഡരത്തിൽ കുക്കു നിന്നവതരിച്ചിടിനാനെന്നുള്ള ദൗരുക്തി ചെയ്തേറ്റം ചിരിച്ചിടൂരജ്ഞാനികൾ പ്രബന്ധങ്ങളൊന്നും ഞാൻ അറിയാതെ പരികൽപ്പിക്കുന്നതും ക്ഷമിക്കേണമേദയാനിധേ. ഓം നമോ ഭഗവതേ വാസുദേവായ.